വെൽക്കം ടു ബ്ലെസ്സിങ് ടുഡേ. ഈ ആഴ്ചയിലെ ബ്ലെസ്സിങ് ടുഡേ എപ്പിസോഡുകളിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഈ എപ്പിസോഡിൻ്റെ സ്പോൺസേഴ്സിന് വേണ്ടി നമുക്കെല്ലാവർക്കും ചേർന്ന് ഇപ്പോൾ പ്രാർത്ഥിക്കാം. കർത്താവെ, ഹെൻറി ജെയിംസിനായി പ്രാർത്ഥിക്കും. ഇന്ന് തൻ്റെ ബർത്ത്ഡേ ആണല്ലോ. എല്ലാ അനുഗ്രഹങ്ങളാലും കർത്താവെ തന്നെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തൻ്റെ ഭാര്യ റെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മക്കൾ ഐസക്കിനും അനൈക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർക്കെല്ലാം നല്ല ആരോഗ്യവും സകല അനുഗ്രഹങ്ങളാൽ നിറയ്ക്കുകയും ചെയ്യണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. താങ്ക് യു ജീസസ്. ഹാപ്പി ബർത്ത്ഡേ ഹെൻറി. അടുത്ത സ്പോൺസേഴ്സിന് വേണ്ടി നമുക്ക് ഈ സമയത്ത് പ്രാർത്ഥിക്കാം. എ വി ജോസഫിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മൂത്ത മകൻ അനീഷിനും തൻ്റെ ഭാര്യ ബ്ലെസ്സിക്കും കർത്താവ് പൈതങ്ങളെ കൊടുത്ത് അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ കുടുംബത്തിൻ്റെ മേൽ വലിയ അനുഗ്രഹങ്ങളെ കർത്താവെ അങ്ങ് ചൊരിയണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഷീബ മാത്യുവിനായി പ്രാർത്ഥിക്കുന്നു. തനിക്കൊരു നല്ല ജോലി ലഭിക്കുവാൻ അങ്ങ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ മകന് നല്ല ഒരു അഡ്മിഷൻ ലഭിച്ചതിന് ഞങ്ങൾ ഒരുമിച്ച് അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. താങ്ക് യു ഫാദർ. മാർക്ക് ആബ്ലറ്റിനും കുടുംബത്തിനുമായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തൻ്റെ ഭാര്യ ഓൾഗയെയും തന്നെയും മകൾ നിക്കിതയെയും വളരെ നല്ല ആരോഗ്യം നൽകി അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല രോഗങ്ങളിൽ നിന്നും പരിപൂർണമായ സൗഖ്യം കർത്താവെ അങ്ങ് നൽകണമേ. താങ്ക് യു ജീസസ്. തമ്മനത്ത് നിന്നുള്ള വെൽവിഷർക്കായി പ്രാർത്ഥിക്കുന്നു. തൻ്റെ ഭാര്യയ്ക്ക് എല്ലാ രോഗങ്ങളിൽ നിന്നും പരിപൂർണ സൗഖ്യം കർത്താവെ അങ്ങ് കൊടുക്കണമേ. മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയും ഞങ്ങൾ ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നു. ജിൻസി ജോസഫിനായി പ്രാർത്ഥിക്കുന്നു. തൻ്റെ വിദ്യാഭ്യാസത്തിനും കുടുംബത്തിൻ്റെ മേൽ സകലവിധ അനുഗ്രഹങ്ങളും വരേണ്ടതിനുമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജോൺ ആൻ്റണിക്കും കുടുംബത്തിനുമായി പ്രാർത്ഥിക്കുന്നു. ബിസിനസ്സിൻ്റെ മേൽ ദൈവിക അനുഗ്രഹങ്ങളെ കർത്താവെ അങ്ങ് പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിൻ്റെ മേൽ മുഴുവൻ കർത്താവെ നല്ല ആരോഗ്യം നൽകി അങ്ങ് അനുഗ്രഹിക്കണമേ. കർത്താവെ, ഇന്നത്തെ ഓരോ സ്പോൺസറെയും കർത്താവെ അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ ഈ സമയത്ത് ലോകം എമ്പാടുമുള്ള വ്യൂവേഴ്സ് ഒരുമിച്ച് ചേർന്ന് ഈ സമയത്ത് അനുഗ്രഹിച്ചിരിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ബ്ലെസ്സിംഗ് ഫെസ്റ്റിവൽ തോപ്പംപടി, ജൂലൈ 17 വെള്ളി, സമയം രാവിലെ 10 മുതൽ 1 മണി വരെ. ദ ഗ്രേറ്റ് മറീന മാൾ, പഴയ പാലത്തിന് സമീപം, തോപ്പംപടി. ബ്ലെസ്സിംഗ് ഫെസ്റ്റിവൽ കാട്ടാക്കട, ജൂലൈ 18 ശനി, സമയം രാവിലെ 10 മുതൽ 1 മണി വരെ. ക്രിസ്ത്യൻ കോളേജ് ഓഡിറ്റോറിയം, കാട്ടാക്കട.
കാത്തവൻ വിലാപങ്ങളെ നൃത്തമാക്കുന്നവൻ തിരിയേക്കെടുത്താത്തവൻ വിലാപങ്ങളെ നൃത്തമാക്കുന്നവൻ വീഴുതലിൻ ദൈവം എന്നേശു നീയൻ സ്വന്തം നീയൻ പക്ഷം നീരും വേളകളിൽ ബ്ലെസ്സിംഗ് ഫെസ്റ്റിവൽ തോപ്പംപടി ജൂലൈ 17 വെള്ളി സമയം രാവിലെ 10 മുതൽ 1 മണി വരെ ദ ഗ്രേറ്റ് മറീന മാൾ പഴയ പാലത്തിന് സമീപം തോപ്പംപടി ബ്ലെസ്സിംഗ് ഫെസ്റ്റിവൽ കാട്ടാക്കട ജൂലൈ 18 ശനി സമയം രാവിലെ 10 മുതൽ 1 മണി വരെ ക്രിസ്ത്യൻ കോളേജ് ഓഡിറ്റോറിയം കാട്ടാക്കട ഇന്ന് നമ്മളൊരു പുതിയ സന്ദേശ പരമ്പര ആരംഭിക്കുകയാണ്. ബ്ലെസ്സിംഗ് ടുഡേ തുടങ്ങിയ ആ സമയം മുതൽ എനിക്ക് തോന്നുന്നു അനേക ടോപ്പിക്സ് നമ്മളെടുത്ത് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ, വ്യക്തിപരമായ ജീവിതത്തിൽ, പ്രാർത്ഥനാ ജീവിതത്തിൽ, വിദ്യാർത്ഥികൾക്കാണെങ്കിൽ അവരുടെ പഠനത്തിൽ ഒക്കെ സഹായകരമായ സന്ദേശങ്ങളാണ് ഏറ്റവും ലളിതമായ ഭാഷയിൽ എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന രീതിയിൽ സാവധാനത്തിൽ സ്ലോ ഡൗൺ ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാൻ ബ്ലെസ്സിംഗ് ടുഡേ ടി വി പ്രോഗ്രാമിലൂടെ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, നിങ്ങൾക്ക് ഈ സന്ദേശങ്ങളെല്ലാം കേൾക്കുമ്പോൾ പലതൊക്കെ നിങ്ങളുടെ അകത്ത് വരും. ഇതുകൂടി ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു, ഇന്നൊരു ടോപ്പിക് കൂടി ഈ ബ്രദർ സംസാരിച്ചിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്നൊക്കെ നിങ്ങൾക്കുള്ള സജഷൻസ്, നിങ്ങൾക്കുള്ള നിർദ്ദേശങ്ങൾ ഒക്കെ ദയവായി ഞങ്ങൾക്ക് എഴുതണം. നിങ്ങൾ തുറന്നു പറഞ്ഞെങ്കിൽ മാത്രമേ ഇത് ഞങ്ങൾക്ക് മനസ്സിലാകൂ. ഇന്ന് നമ്മൾ തുടങ്ങി വയ്ക്കുന്നത് ഗോഡ് ഈസ് ഏബിൾ, ശക്തനായ ദൈവം. ഈ ഒരു സന്ദേശമാണ് ഞാൻ വളരെ സാവധാനത്തിൽ നിങ്ങളോട് ഹാർട്ട് ടു ഹാർട്ട് ഇത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ദൈവം, നമ്മൾ വിശ്വസിക്കുന്ന ദൈവം, യഥാർത്ഥ ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും പ്രപഞ്ചത്തെ മുഴുവൻ പരിപാലിക്കുകയും ചെയ്യുന്ന ദൈവം ശക്തനാണ്, സർവശക്തനാണ്. നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ അവൻ സന്നദ്ധനാണ്. എഫേസ്യ ലേഖനം 3-ാം അധ്യായം 20-ാമത്തെ വാക്യമാണ് നമ്മൾ വായിച്ച് തുടങ്ങുന്നത്. നിങ്ങളുടെ കയ്യിൽ ബൈബിൾ ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ എടുക്കുക. ബ്ലെസ്സിംഗ് ടുഡേ ടി വി പ്രോഗ്രാം കാണുമ്പോൾ ബൈബിളും നോട്ട്ബുക്കും പെന്നും കമ്പൾസറിയാണ്. ഒരു ക്ലാസ്സിലിരിക്കുന്നത് പോലെ തന്നെ ഇരിക്കണം. അത് നിങ്ങൾ ടി വി സെറ്റിൻ്റെ മുമ്പിൽ
ടീപ്പോയിലോ ടേബിളിലോ നിങ്ങളിരിക്കുന്ന സ്ഥലത്ത് നേരത്തെ തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കണം. ഞാൻ പറയാതെ തന്നെ ദാറ്റ് ഷുഡ് ബിക്കം എ ഹാബിറ്റ്. മാത്രമല്ല, നിങ്ങൾക്ക് അങ്ങനെ എഴുതിയൊന്നും ശീലമില്ലെങ്കിൽ, നിങ്ങൾ അല്പം കൂടി ഹൈടെക്കായി ജീവിക്കുന്നയാളാണെങ്കിൽ, ലാപ്ടോപ്പൊക്കെ ഉപയോഗിക്കുന്ന തലമുറയിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്, നോട്ട്ബുക്ക് വേണമെന്നില്ല, ലാപ്ടോപ്പ് മതി. നിങ്ങളുടെ ലാപ്ടോപ്പ് എടുത്ത് അതിൽ ടൈപ്പ് ചെയ്യുക പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. അതല്ലെങ്കിൽ പലരുടെയും കയ്യിൽ വളരെ ഫെസിലിറ്റീസ് ഉള്ള മൊബൈൽ ഫോണുകളുണ്ട്. മൊബൈൽ ഫോണിൽ നിങ്ങൾക്ക് ഈ ഇതെല്ലാം ഫയലുകളായി സേവ് ചെയ്യാൻ സാധിക്കും. പ്രധാന ഭാഗങ്ങൾ അതിലും ടൈപ്പ് ചെയ്ത് വയ്ക്കുക. നിങ്ങൾക്ക് ഏതാണോ കൺവീനിയൻ്റ് അതനുസരിച്ച് ചെയ്യുക. കാരണം ഓരോ ആഴ്ചയിലും പുതിയ പുതിയ ടോപ്പിക്കുകൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതെല്ലാം നമ്മൾ കളക്ട് ചെയ്ത് വെച്ചാൽ, സ്റ്റോർ ചെയ്ത് വെച്ചാൽ, നാളെ നമുക്കിത് വീണ്ടും പഠിക്കാനും കൺട്രിബ്യൂ ചെയ്യാനും കൂടാതെ മറ്റുള്ള അനേകർക്ക് ക്ലാസ് എടുക്കാനും ഒക്കെ നിങ്ങളെ ഇത് സഹായിക്കും. അതുകൊണ്ട് ഐ എൻകറേജ് യു ടു ടേക്ക് ഡൗൺ നോട്ട്സ്. എഫേസ്യർ ലേഖനം 3:20. എന്നാൽ നാം ചോദിക്കുകയോ ചിന്തിക്കുകയോ ചെയ്യുന്നതിന് ഉപരിയായി നമ്മിൽ വ്യാപരിക്കുന്ന തൻ്റെ ശക്തിയാൽ പ്രവർത്തിക്കുവാൻ കഴിയുന്നവന്. ആ വാക്യം പിന്നെ 21 നീളുകയാണ്. ഞാനത് വായിക്കുന്നില്ല, ഈ ഒരു ഭാഗം മാത്രം. വേണമെങ്കിൽ ഒന്നുകൂടെ നമുക്കൊന്ന് ബൈബിളിൽ നോക്കാം. എഫേസ്യർ ലേഖനം 3:20. എന്നാൽ നാം ദൈവത്തോട് ആവശ്യപ്പെടുകയോ ചോദിക്കുകയോ നാം ചിന്തിക്കുകയോ അല്ലെങ്കിൽ ഇമാജിൻ ചെയ്യുകയോ ചെയ്യുന്നതിന് ഉപരിയായി നമ്മിൽ വ്യാപരിക്കുന്ന തൻ്റെ ശക്തിയാൽ അഥവാ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ പ്രവർത്തിക്കുവാൻ കഴിയുന്നവന്. സോ നമ്മുടെ ദൈവം നാം വിചാരിക്കുന്നതിനേക്കാളും ചിന്തിക്കുന്നതിനേക്കാളും സ്വപ്നം കാണുന്നതിനേക്കാൾ കിനാവ് കാണുന്നതിനേക്കാൾ മനസ്സിൽ കണക്ക് കൂട്ടുന്നതിനേക്കാൾ ഒക്കെ ഉപരിയായി നമുക്ക് വേണ്ടി ചെയ്യുവാൻ തൻ്റെ പരിശുദ്ധാത്മാവിനാൽ തൻ കഴിവുള്ളവനാണ്. ഗോഡ് ഈസ് ഏബിൾ. ആ ഗോഡ് ഈസ് ആൻ ഏബിൾ ഗോഡ്. നമ്മുടെ ദൈവം കഴിവ് കെട്ട ദൈവമല്ല, കഴിവുള്ള ദൈവമാണ്. അതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ കൂടെ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. ഇംഗ്ലീഷ് ബൈബിൾ പറഞ്ഞിരിക്കുന്നത്, നൗ ടു ഹിം ഹു ഈസ് ഏബിൾ ടു ഡു ഇമ്മെഷറബിളി, എന്ന് വെച്ചാൽ അളവില്ലാത്ത രീതിയിൽ, ആർക്കും ഒരു മനുഷ്യനും ഒരളവ് പോലും കൊണ്ടും അളക്കുവാൻ കഴിയാത്ത രീതിയിൽ, ഇമ്മെഷറബിളി മോർ ദാൻ ഓൾ വി ആസ്ക്. ദാറ്റ് മീൻസ് ഓൾ വി പ്രേ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ചോദിക്കുന്നതിനേക്കാളും ഉപരിയായി, ഓർ ഇമാജിൻ, നമ്മുടെ മനസ്സിലുള്ള സങ്കല്പങ്ങളെക്കാൾ അനുമാനങ്ങളെക്കാൾ ഉപരിയായി, അക്കോർഡിംഗ് ടു ഹിസ് പവർ ദാറ്റ് ഈസ് അറ്റ് വർക്ക് വിതിൻ അസ്, നമ്മുടെ അകത്ത് പ്രവർത്തിക്കുന്ന തൻ്റെ പരിശുദ്ധാത്മാവിനാൽ സാധിക്കുന്നവന്. മൈൽസ് മൺറോ എന്നൊരു ദൈവദാസൻ ഒരിക്കൽ പറഞ്ഞ് ഞാൻ ഓർക്കുന്നു, അവർ ഇമാജിനേഷൻസ് ആർ നോട്ട് ബിഗ് ഇനഫ് ഫോർ ഓൾ വാട്ട് ഗോഡ് വാണ്ട്സ് ടു ഡു ഫോർ അസ്. ദൈവം നമുക്ക് വേണ്ടി ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് ഗ്രഹിക്കുവാൻ നമ്മുടെ സങ്കല്പിക്കുവാനുള്ള ശക്തിക്ക് കഴിവില്ല. ദൈവത്തിൻ്റെ കഴിവുകൾ മനസ്സിലാക്കാൻ നമുക്ക് കഴിവില്ല. ദൈവം എത്ര ശക്തിമാനാണ് എന്ന് ഗ്രഹിക്കുവാൻ നമുക്ക് ശക്തിയില്ല. അതുപോലെ ഗോഡ് ക്യാൻ ഡു ഇമ്മെഷറബിളി മോർ than what we pray for, what we imagine. ഇതാണ് ആ വാക്യത്തിൻ്റെ രത്ന ചുരുക്കം എന്ന് പറയുന്നത്. നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നവരാ, അധികം പേരും പ്രാർത്ഥിക്കുന്നവരാ, മനസ്സിലെങ്കിലും പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ദൈവത്തോട് സംസാരിക്കുകയും ചെയ്യുന്നവരാ. എന്നാൽ നമ്മളൊക്കെ പറയുന്നതിനേക്കാൾ ചിന്തിക്കുന്നതിനേക്കാൾ ഉപരിയായി ദൈവത്തിന് നമുക്ക് വേണ്ടി ചെയ്യാൻ കഴിയും. ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാളും ദൈവത്തിൽ വിശ്വസിക്കാത്ത ഒരാളും തമ്മിൽ പല വ്യത്യാസങ്ങളുണ്ട്. അതിൽ ഒന്ന് പ്രശ്നങ്ങളെ എങ്ങനെ നേരിടുന്നു എന്നതാണ്. ദൈവത്തിൽ വിശ്വസിക്കാത്ത ഒരാൾ, അയാൾക്ക് മാനസികമായി സ്വയമായി കുറച്ച് കഴിവുകളുണ്ട്,
ഹ്യൂമൻ എബിലിറ്റി. അത് വെച്ച് അവർ പല ആ വിൽ പവർ കൊണ്ട് പലതിനെ ഫേസ് ചെയ്ത് കുറേയൊക്കെ പിടിച്ച് നിൽക്കും. എന്നാൽ അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ, പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുവാൻ സാധ്യമല്ല. ഒരു പരിധി കഴിയുമ്പോൾ അവരവിടെ നിന്നുപോകും. എന്നാൽ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാൾ സ്വന്തം കഴിവിൽ മാത്രമല്ല വിശ്വസിക്കുന്നത്, ദൈവത്തിൻ്റെ കഴിവിൽ കൂടെ വിശ്വസിക്കുന്നു. മീനിങ്, ദൈവത്തിൻ്റെ കഴിവ് എന്ന് പറയുന്നത് നമുക്ക് ഇമാജിൻ ചെയ്യാൻ കഴിയാത്ത കഴിവാണ് ദൈവത്തിൻ്റെ കഴിവ്. അങ്ങനെയെങ്കിൽ അതിൽ കൂടെ വിശ്വസിക്കുമ്പോൾ നത്തിങ് ബിക്കംസ് ഇംപോസിബിൾ, എല്ലാം സാധ്യമായി മാറുന്നൊരു ലൈഫായി മാറും. സോ ഞാനിങ്ങനെ പറയാറുണ്ട്, ഫോർ എ ബിലീവർ പ്രോബ്ലംസ് ആർ നോട്ട് പ്രോബ്ലംസ്, പ്രോബ്ലംസ് ആർ ഓൺലി ചാലഞ്ചസ്. വിശ്വസിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നങ്ങൾ ഇല്ല, വെല്ലുവിളികൾ മാത്രമേ ഉള്ളൂ ജീവിതത്തിൽ. അല്ലാത്തവർ പ്രശ്നം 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 എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ, ഒരു ബിലീവർ ഇൻ ഗോഡ്, ദൈവത്തിൻ്റെ സർവശക്തിയിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് ഐ ഹാവ് എ ചാലഞ്ച് എന്ന് മാത്രമേ പറയാൻ കഴിയൂ. ഇറ്റ്സ് ഓൺലി എ ചാലഞ്ച്. ആ വെല്ലുവിളിയെ എൻ്റെ ശക്തി കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ ശക്തിയാൽ ഞാൻ നേരിടും. ഇങ്ങനെ ഒരു വെല്ലുവിളിയോടുകൂടെ ജീവിക്കുന്നയാളാണ് യഥാർത്ഥത്തിൽ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി. നാം മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്, ദ ബിഗ്ഗർ ദ പ്രോബ്ലം വി ഫേസ്, ദ ഗ്രേറ്റർ ദ പ്രമോഷൻ ആൻഡ് ബ്ലെസ്സിങ്സ് വി ഗെറ്റ്. കൂടുതൽ വലിയ വെല്ലുവിളികളാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നതെങ്കിൽ, ആ വെല്ലുവിളികളെ അതിജീവിച്ചാൽ ലഭിക്കുന്ന അനുഗ്രഹങ്ങളും ഉയർച്ചയും വലുതായിരിക്കും. ചെറിയ വെല്ലുവിളിയാണെങ്കിൽ ചെറിയ ഉയർച്ച, വലിയ വെല്ലുവിളികളുടെ മുമ്പിലാണെങ്കിൽ വലിയ ഉയർച്ചയായിരിക്കും. പഴയ നിയമത്തിൽ ഒത്തിരി ഒത്തിരി സംഭവ കഥകളുണ്ട്, ചരിത്രത്തിലുള്ള യഥാർത്ഥത്തിൽ സംഭവിച്ച കഥകൾ. അതിൽ സൺഡേ സ്കൂൾ കുട്ടികൾക്ക് പോലും അറിയാവുന്ന ഒന്നാണ് ദാവീദ് അല്ലെങ്കിൽ ഡേവിഡിൻ്റെ സ്റ്റോറി. ഡേവിഡ് തൻ്റെ വീട്ടിൽ 8 മക്കളിൽ ഏറ്റവും ഇളയ ആളായി, ഒരു ആട്ടിടയനായി, കൊച്ചു ബാലനായി, ആ വീട്ടിലുള്ള എല്ലാവരിലും വെച്ച് ഏറ്റവും ഇളയവനായി ജീവിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇസ്രായേലിൽ ഒരു വലിയൊരു പ്രതിസന്ധി ഉണ്ടാകുന്നത്. പ്രതിസന്ധി ഇത്രയേ ഉള്ളൂ, ഇസ്രായേൽ ജനത്തിനെതിരെ ഫെലിസ്തീർ എന്ന് പറയുന്ന ഒരു വലിയ ജനസമൂഹം യുദ്ധത്തിന് വന്നിരിക്കുകയാണ്. യുദ്ധത്തിന് വന്നിരിക്കുമ്പോൾ എല്ലാ ദിവസവും രാവിലെ 2 സൈന്യങ്ങളും തമ്മിൽ ഇങ്ങനെ ഏറ്റുമുട്ടാൻ വേണ്ടി വരുമ്പോൾ സാധാരണ ചെയ്യുന്നത്, ഫെലിസ്തീന്മാരിൽ ഒരു വലിയ മല്ലനായ ഒരു ജയൻ്റ് ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ പേര് ഗൊലായാത്ത് അല്ലെങ്കിൽ ഗോലിയാത്ത്. ഗോലിയാത്ത് എന്ന് പറയുന്ന ഈ മല്ലൻ സകല മനുഷ്യരെക്കാളും വലിയ ഹൈറ്റും വെയ്റ്റും സ്റ്റേച്ചറുമുള്ള, കണ്ടാൽ തന്നെ ആരും ഭയപ്പെടുന്നൊരു ഭീമാകാരനായ ജയൻ്റ്. എല്ലാ ദിവസവും രാവിലെ ഇസ്രായേൽ പടകളുടെ മുമ്പിൽ വന്ന് നിന്നിട്ട് വെല്ലുവിളിക്കും, ധൈര്യമുണ്ടെങ്കിൽ വാ. ആ സമയത്ത് ഈ വെല്ലുവിളി കേൾക്കുന്ന ഉടൻ തന്നെ ഇസ്രായേൽ ജനത്തിലുള്ള എല്ലാ സൈന്യവും തിരിച്ചോടും. അങ്ങനെ 40 ദിവസം ഇതുപോലെ വെല്ലുവിളിക്കും, ഇവർ തിരിച്ചോടും. യുദ്ധം നടക്കുന്നില്ല, വെല്ലുവിളി മാത്രം. എന്നാൽ ഒരു ദിവസം ഈ ഡേവിഡ് എന്ന ഈ വ്യക്തിയുടെ അകത്ത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയ ഇൻസ്പിറേഷൻ ഉണ്ടായി, ഒരു പ്രോംപ്റ്റിംഗ് ഉണ്ടായി, യു ഗോ ആൻഡ് ഫൈറ്റ്, യു ഗോ ആൻഡ് ഫൈറ്റ്. സോ ഈ ഡേവിഡിൻ്റെ അകത്ത് ഭയങ്കരമായൊരു ഒരു ആവേശമുണ്ടായി, എനിക്ക് പോയി പടവെട്ടണം. അത് സ്വയത്തിൽ നിന്ന് വന്നതല്ല, സ്വന്തം കഴിവിൽ നിന്ന് വന്നതല്ല, ദൈവം എന്നെ സഹായിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ്. അങ്ങനെ താൻ പോയി ദൈവം നൽകിയ യുദ്ധമുറയാൽ പടവെട്ടിക്കഴിഞ്ഞപ്പോൾ ആ ഗോലിയാത്തിനെ താൻ അന്ന് തന്നെ നീക്കം ചെയ്തു. ഇത്രയും വലിയ വെല്ലുവിളി താൻ ഏറ്റെടുത്തു കഴിഞ്ഞപ്പോൾ താൻ ആ രാജ്യത്തെ രാജാവിൻ്റെ മരുമകനായി മാറി, രാജാവിൻ്റെ മകളെ താൻ വാങ്ങിച്ചു. ദർ വാസ് എ പ്രൊമോഷൻ, ദർ വർ ബ്ലെസ്സിങ്സ്. അതിനുശേഷം പിന്നീട് ഇസ്രായേലിലെ രാജാവായി താൻ മാറി. എന്നാൽ ആ ഗോലിയാത്ത് എന്ന് പറയുന്ന ഈ ഭീമാകാരനായ മനുഷ്യൻ വെല്ലുവിളിച്ചുകൊണ്ട് വന്ന സമയത്ത് ദാവീദും റിവേഴ്സ് ഗിയറിലിട്ട് തിരിഞ്ഞ് ഓടിയിരുന്നെങ്കിൽ താൻ രാജാവിൻ്റെ മരുമകനാകുമായിരുന്നോ?
തനിക്ക് ജീവിതത്തിൽ പ്രൊമോഷൻ ഉണ്ടാകുമായിരുന്നു, പിന്നീട് രാജ്യത്തെ ഒന്നാമനായി പ്രഥമ വ്യക്തിയായി രാജാവായി താൻ മാറുമായിരുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്ത് തന്നെ ആയിരുന്നാലും ഐ വാണ്ട് ടു എൻകറേജ് യു, ആ പ്രശ്നത്തെ പ്രശ്നമെന്ന് വിളിക്കാതെ ടേക്ക് ഇറ്റ് ആസ് എ ചാലഞ്ച്. അതൊരു വെല്ലുവിളിയാണ്. ഐ ഹാവ് ദ പവർ ഓഫ് ഗോഡ് ഇൻ മീ. പരിശുദ്ധാത്മാവിനെ സഹായിക്കും, കർത്താവിനെ സഹായിക്കും, ഞാൻ കണക്കൂട്ടുന്നതിന് അപ്പുറത്ത് ദൈവനെ സഹായിക്കും എന്ന വെല്ലുവിളിയോടെ മുന്നോട്ട് പോവുക. കുട്ടികൾ, ഞാനൊക്കെ പണ്ട് പഠിച്ചുകൊണ്ടിരുന്ന കാലത്തെ കൊച്ചുകുട്ടികളായിരുന്ന സമയത്ത് ക്ലാസ്സിൽ കുട്ടികളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും, നിൻ്റെ അപ്പൻ ആരാടാ, നിൻ്റെ ഡാഡി ആരാടാ, അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. അപ്പോൾ ചില കുട്ടികളൊക്കെ അച്ഛന്മാർ കൂലിപ്പണിക്കാരായിരിക്കും, എന്നാലും പറയും എൻ്റെ അപ്പൻ പോലീസാണ് എന്ന് പറയും. എന്ന് വെച്ചാൽ സ്വന്തം പിതാവ് വലിയവനാണ് എന്നൊരു ബോധ്യമുണ്ടെങ്കിൽ നമുക്കൊരു ധൈര്യമുണ്ട്. മറ്റുള്ളവർ എൻ്റെ അപ്പനെ കണ്ട് പേടിക്കും എന്നൊരു തോന്നലുണ്ട്. നാം മനസ്സിലാക്കേണ്ട, നമ്മുടെ സ്വർഗത്തിലെ പിതാവ് എല്ലാവരെക്കാളും വലിയവനാണ്. He is a big God. He is a big father. He is a mighty father. So nammude munpil velluvilikal varumbol parayendathu ende fatherne ariyamo, ende daddy ariyamo, ende father, he is the almighty God ennu paranjal ee prashnangale abhimukhikkuvan namukku sadhikkum. Ee parampara njan naaleyum thudarunnathayirikkum. Really this is going to build your faith. ബ്ലെസ്സിംഗ് ഫെസ്റ്റിവൽ തോപ്പംപടി, ജൂലൈ 17 വെള്ളി, സമയം രാവിലെ 10 മുതൽ 1 മണി വരെ, ദ ഗ്രേറ്റ് മറീന മാൾ, പഴയ പാലത്തിന് സമീപം, തോപ്പംപടി. ബ്ലെസ്സിംഗ് ഫെസ്റ്റിവൽ കാട്ടാക്കട, ജൂലൈ 18 ശനി, സമയം രാവിലെ 10 മുതൽ 1 മണി വരെ, ക്രിസ്ത്യൻ കോളേജ് ഓഡിറ്റോറിയം, കാട്ടാക്കട. നമുക്ക് ഒരുമിച്ച് ഈ സമയത്ത് പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങയുടെ സന്നിധിയിലേക്ക് ഇന്നത്തെ ബ്ലെസ്സിങ് ടുഡേ കാണുന്ന ഓരോരുത്തരെയും ഈ സമയത്ത് സമർപ്പിക്കുന്നു. വിവിധ രോഗികളെ കർത്താവെ അങ്ങ് ഈ സമയത്ത് സൗഖ്യമാക്കണമേ. കഴുത്തിന് അസ്ഥികൾക്ക് തേയ്മാനമുള്ള ചില വ്യക്തികളെ കർത്താവ് ഈ സമയത്ത് സൗഖ്യമാക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആ സൗഖ്യം നടക്കട്ടെ. ഇൻ ജീസസ് നെയിം. ഹോർമോണൽ പ്രോബ്ലംസ് ഉള്ള, ഹോർമോണുകളുടെ പ്രയാസങ്ങളുള്ള ചിലരെ കർത്താവ് ഈ സമയത്ത് സൗഖ്യമാക്കുന്നു. ഇൻ ദ മൈറ്റി നെയിം ഓഫ് ജീസസ് അത് സംഭവിക്കട്ടെ. ബ്രസ്റ്റിൽ ലംബുള്ള ചിലരെ കർത്താവ് സൗഖ്യമാക്കുന്നു. ഇൻ ജീസസ് നെയിം. കുഞ്ഞുങ്ങളില്ലാത്തവർക്കായി ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അവർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകട്ടെ. കിഡ്നികൾക്ക് തകരാറുള്ള ചിലരെ കർത്താവ് ഈ സമയത്ത് സൗഖ്യമാക്കുന്നു. യേശുവിൻ നാമത്തിൽ അങ്ങനെയുള്ളവർ ഇപ്പോൾ തന്നെ സൗഖ്യം അവർക്ക് ഉണ്ടാകട്ടെ. താങ്ക് യു ലോർഡ്. കരളിൻ്റെ പ്രശ്നങ്ങൾ, ലിവർ പ്രോബ്ലംസ് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. നിങ്ങളുടെ പ്രയാസങ്ങൾ എന്താണെങ്കിലും, രോഗം എന്താണെങ്കിലും, ഇപ്പോൾ ഉള്ളിൽ വിശ്വസിക്കുക. യേശു കർത്താവിൻ്റെ നാമത്തിൽ ദൈവികമായ സൗഖ്യം ഇപ്പോൾ തന്നെ ഉണ്ടാകട്ടെ. താങ്ക് യു ലോർഡ്. താങ്ക് യു ജീസസ്. രോഗം മാത്രമല്ല കർത്താവ്, ഏത് പ്രയാസത്തിലും പ്രശ്നത്തിലും കർത്താവ് ഇപ്പോൾ നീ അത്ഭുതങ്ങൾ ചെയ്യണമേ എന്നങ്ങയോട് പ്രാർത്ഥിക്കുന്നു. മൈഗ്രെയിൻ, ഹെഡേക്സ് യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ഇൻ ജീസസ് നെയിം. അതുപോലെ അസ്ഥികളിലുള്ള ചില പ്രയാസങ്ങൾ കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. സാമ്പത്തിക പ്രയാസങ്ങൾ, കുടുംബത്തിലെ പ്രയാസങ്ങൾ, ജോലിയിലും ബിസിനസ്സിലുമുള്ള പ്രശ്നങ്ങൾ, മക്കളിലുള്ള പ്രശ്നങ്ങൾ, ഇതിലെല്ലാത്തിലും പ്രയാസപ്പെട്ടിരിക്കുന്ന സകലരെയും യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ അങ്ങ് സൗഖ്യമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വസിക്കുന്നവരുടെ മേൽ ദൈവം അത്ഭുതങ്ങൾ ചെയ്യുന്നതിനാൽ നന്ദി പറയുന്നു. താങ്ക് യു ജീസസ്. കർത്താവ്, ഞങ്ങളെ പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി പറയുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്നത്തെ ബ്ലെസ്സിംഗ് ടുഡേ കണ്ടതിന് എല്ലാവരോടും പ്രത്യേകിച്ച് നന്ദി പറയുന്നു. മാത്രമല്ല, ഈ ആഴ്ചയിലെ ബ്ലെസ്സിംഗ് ഫെസ്റ്റിവലുകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വെള്ളിയാഴ്ച തോപ്പുംപടിയിലും, എറണാകുളം ജില്ലയിൽ തോപ്പുംപടിയിലും, ശനിയാഴ്ച കാട്ടാക്കടയിൽ തിരുവനന്തപുരം ജില്ലയിലുമാണ് നടക്കുന്നത്. തീർച്ചയായും നിങ്ങൾ വരണം. കർത്താവ് നിങ്ങളെ തീർച്ചയായും തൊടും, അനുഗ്രഹിക്കും.
അതുകൊണ്ട് വരണം. മാത്രമല്ല ബ്ലെസ്സിങ് ടുഡേ റിസോഴ്സസിൽ നിന്നുള്ള പുസ്തകങ്ങൾ സി ഡികൾ ഒക്കെ ആവശ്യമുള്ളവർക്ക് സ്ക്രീനിലെ നമ്പറിൽ വിളിക്കാം, വെബ്സൈറ്റ് സന്ദർശിക്കാം, ഓൺലൈനായി നിങ്ങൾ കരസ്ഥമാക്കാം. ധാരാളമായി കർത്താവ് അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് വീണ്ടും കാണാം. ബൈ ബൈ.